ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ ഒരു ആൻഡ്രോയിഡ് ഒരു സെറ്റാണ് വണ്ടി വെക്കുന്നത്. ഇതിൻ്റെ പ്രശ്നം ടച്ച് വർക്ക് ചെയ്യുന്നില്ലെന്നാണ് പറഞ്ഞത്. ബാക്കി ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്, ടച്ച് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഇത് ബോർഡിനകത്തൊരു SMD കപ്പാസിറ്റർ കത്തിക്കരിഞ്ഞിരിപ്പുണ്ട് പ്രിൻറ്റ് കൂട്ടി. ചിലപ്പം ഇതുകൊണ്ടായിരിക്കും ടച്ച് വർക്കാത്ത പ്രശ്നം ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സെക്ഷനകത്ത് പ്രിൻറ്റ് കൂട്ടി കത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഷോർട്ടായിരിക്കുന്ന സ്പെയർ ഒന്ന് റിമൂവ് ചെയ്തിട്ട് പ്രിൻറ്റ് കട്ടായി പോയിട്ട് ബ്രേക്കായി പോയിട്ടുണ്ടോ എന്തോന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടി വരും. അത് കത്തിരിക്കുന്ന സ്പെയർ, അപ്പം ഈ സ്പെയർ ഒന്ന് റിമൂവ് ചെയ്ത് കളയണം. ഈ സപ്ലൈ വരുന്നതിൻ്റെ ഇവിടുത്തെ പ്രിൻറ്റ് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പോസിറ്റീവ് ലൈൻ വരുന്നത്, പോസിറ്റീവ് ലൈൻ കപ്പാസിറ്ററിൽ നിന്ന് ഇതാണ് പോസിറ്റീവ് വരുന്നത്. ഈ പോസിറ്റീവ് ലൈൻ വരുന്നതാണ് ഈ പ്രിൻ്റ് ഇവിടെ കത്തി നിന്നത്. അപ്പോൾ ഈ പ്രിൻ്റ് കത്തിപ്പോയത് ഇവിടുന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ ഇപ്പുറത്തുനിന്ന് ഇങ്ങോട്ടൊരു കണക്ഷൻ എടുത്ത് കൊടുക്കണം. ഈ കത്തിപ്പോയ പോയിൻറ്റിലേക്ക് കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് ലൈൻ ഒരെണ്ണം ഇതിലേക്ക് കൊടുക്കണം. അത് ഇവിടുന്ന് എവിടെയെങ്കിലും ഇത് കട്ട് ചെയ്ത് വിടുക, ഈ ഷോർട്ട് ആവാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് അതിൻ്റെ ഇപ്പുറത്തുനിന്ന് എവിടുന്നേലും ജസ്റ്റ് ഒന്ന് ചിരണ്ടിയിട്ടോ അല്ലെങ്കിൽ കപ്പാസിറ്ററിൻ്റെ ഇവിടുന്ന് എടുത്ത് ഇങ്ങോട്ടൊരു പോസിറ്റീവ് ലൈൻ കൊടുക്കണം. ആ പ്രിൻ്റ് കൂട്ടി കത്തിപ്പോയത് വേറെ വയറായിട്ട് സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മാസ്ക് ചെയ്യണം. അതായത് ആ സോൾഡർ ചെയ്ത പോയിൻറ്റും ആ വയറും വെച്ചേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറുത്ത എന്തെങ്കിലും ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പശ ഉപയോഗിച്ച് ശരിക്കും ഒന്ന് മാസ്ക് ചെയ്യുക. ആ വയറോട് നിന്ന് ഇളകാതെ, എന്ന് വെച്ചാൽ പോസിറ്റീവ് സപ്ലൈ വരുന്ന ലൈൻ ആയതുകൊണ്ട് അതൊന്ന് മാസ്ക് ചെയ്യണം. ഗമ്മ് വെച്ച് അത് മാസ്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബോർഡകത്ത് വെച്ചിട്ടൊന്ന് ഓണാക്കി നോക്കാം, ടച്ച് വർക്ക് ചെയ്യുന്നുണ്ടോ എന്താണെന്നുള്ളത് ചെക്ക് ചെയ്യുന്നത്. സപ്ലൈ കൊടുത്തിട്ടുണ്ട്. സെറ്റ് നിലവിൽ ഓണായിട്ടുണ്ട്. ടച്ച് നിലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ സംഭവം ഡീലായിട്ടുണ്ട്. ടച്ചും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ, താങ്ക് യു.